മാത്യു ആയിരുന്നു കുഴിക്കാട്ടിൽ. പിന്നെ അദ്ദേഹം കോട്ടയം ജില്ലയിൽ കടപ്പളാമറ്റം പഞ്ചായത്തിലാണ് ജനിച്ചതും അവിടെ നിന്നാണ് വേശന്മാരി പഞ്ചായത്തിലേക്ക്, ഇടുക്കി ജില്ലയിലെ വേശന്മാരി പഞ്ചായത്തിലേക്ക് കൂടി കയറിയത്. ഇടുക്കി ജില്ലയിലെ മലയോര കൃഷിക്കാരൻ്റെ ഭൂപ്രശ്നം അതിന് പരിഹാരം ഉണ്ടാക്കുന്നതിനും കസ്തൂരി രംഗൻ റിപ്പോർട്ടും മാധവ ഗാർഗിൽ റിപ്പോർട്ടൊക്കെ വന്ന് മലയോര ജനതയ്ക്ക് വിപത്തായി തീർന്നപ്പം അതിനെതിരെയെല്ലാം പ്രതികരിക്കാനും അദ്ദേഹം മുൻപന്തിയിലുണ്ടായി. ഹൈറേഞ്ച് സംരക്ഷണ സമിതി എന്ന് പറയുന്ന കൃഷിക്കാരുടെ കൂട്ടായ്മ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് രൂപപ്പെടുത്തിയത്. കേവലം ഒരു ആത്മീയ നേതാവ് എന്നുള്ള നിലയിൽ മാത്രമായിരുന്നില്ല, ഈ നാടിൻ്റെ ജനനേതാവ് എന്നുള്ള നിലയിലായിരുന്നു അനിക്കുഴിക്കാട്ടിൽ പിതാവ് എക്കാലവും അദ്ദേഹത്തിൻ്റെതായ നേതൃത്വപരമായ ഇടപെടൽ നിലനിന്നിരുന്നത്. ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും വലിയ അംഗീകാരം അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. ഈ നാടിൻ്റെ സമരചരിത്ര പോരാട്ടമാണ് അദ്ദേഹത്തിൻ്റെ ചരിത്രം. ഇടുക്കിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു സമുദായ നേതാവ് മാത്രമല്ല, ഒരു ക്രൈസ്തവ പുരോഹിതൻ ബിഷപ്പ് എന്ന നിലയിൽ എന്നതിനപ്പുറത്ത് മതത്തിൻ്റെ എല്ലാ വേലിക്കെട്ടുകൾക്കും അപ്പുറം ഈ മലയോര മേഖലയിലെ മുഴുവൻ ജനവിഭാഗങ്ങളെയും ഒരുമിച്ച് കാണുകയും അവരുടെ എല്ലാ തരത്തിലുള്ള ജീവൽ പ്രശ്നങ്ങളിലും ഭൂമിയുടെ രേഖകളുമായി ബന്ധപ്പെട്ടാണെങ്കിലും വികസന കാര്യങ്ങളിലാണെങ്കിലും മറ്റു തരത്തിലുള്ള അതിജീവന പരിശ്രമങ്ങളിലാണെങ്കിലുമൊക്കെ അവർക്കെല്ലാം വേണ്ടി കൃത്യതയോടുകൂടി നിലപാടുകൾ എടുക്കുകയും വിട്ടുവീഴ്ചയില്ലാതെ നടപ്പിലാക്കിയെടുക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ പരിശ്രമങ്ങളും നടത്തുകയും ചെയ്തിട്ടുണ്ട് പിതാവ്. തന്റെ സ്വന്തം പ്രശ്നം എന്ന രീതിയിൽ കുടിയേറ്റ കർഷകർക്ക് വേണ്ടി പോരാടിയ ഒരു സൈന്യാധിപനായിരുന്നു പിതാവ്. തലയിൽ പാളത്തൊപ്പിയും കയ്യിൽ വടിയുമായി തെരുവിലിറങ്ങി നിന്ന് നെഞ്ചുവിരിഞ്ഞ് നടത്തിയ പോരാട്ടങ്ങൾ ആരോടും വിരോധവും വിദ്വേഷവും ഉണ്ടായിരുന്നിട്ടല്ല. അദ്ദേഹത്തിന്റെ നിലപാടായിരുന്നു അത് ഇടുക്കിയിലെ ജനങ്ങൾക്ക് വേണ്ടിയായിരുന്നു. ആ തിരിച്ചറിവ് ഇടുക്കിയിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഉണ്ട്. ഇടുക്കി രൂപതയിലെ പള്ളികളിൽ പാട്ടമാണി കിലുക്കി പൈസ സമ്പാദിച്ച് അത് കൊടുത്ത് കേസ് നടത്തിയ ഒരു കാലഘട്ടം, അതിന് നേതൃത്വം നൽകിയത് ബഹുമാനനായ മാത്യു ആനിക്കുഴിക്കാട്ടിൽ പിതാവാണ്. മറ്റ് ബിഷപ്പുമാരിൽ നിന്ന് വ്യത്യസ്തമായി അദ്ദേഹത്തെ കാണുവാൻ കഴിയുന്നത് മനസ്സിലുള്ളത് ശരിയെന്ന് തോന്നുന്നത് മറ്റാരുടെയും മുഖം നോക്കാതെ പറയുവാനുള്ള ഒരു ആർജവം മറ്റ് പലരിൽ നിന്നും ആനിക്കുഴിക്കാട്ടിൽ തിരുമേനിയെ വ്യത്യസ്തനാക്കുന്നു. മാത്യു ആനിക്കുഴിക്കാട്ടിൽ പിതാവിൻ്റെ കല്യാണത്തിൽ എസ് എൻ ഡി പി ഇടുക്കി യൂണിയൻ്റെ അഗാധമായ നിശോചനവും ദുഃഖവും രേഖപ്പെടുത്തുന്നു. വിശ്വാസികളോടൊപ്പം ഞങ്ങളും പങ്കുചേരുന്നു. ഇടുക്കി രൂപതയുടെ പ്രഥമ മെത്ര മാർ മാത്യു ആനിക്കുഴിക്കാട്ടിലിൻ്റെ നിര്യാണത്തിൽ ചെറുതോണി പ്രസ് ക്ലബിൻ്റെയും ചെറുതോണിയിലെ മുഴുവൻ മാധ്യമ പ്രവർത്തകരുടെയും പേരിലുള്ള അഗാധമായ ദുഃഖവും അനുശോചനവും അറിയിക്കുന്നു.